കമ്പൗണ്ട് ഡയഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റത്തിലെ വേരിയസ് കമ്പോണൻ്റ് അത് തമ്മിലുള്ള ഡിപ്പെൻഡൻസി അതുപോലെ തന്നെ ഇൻ്റർഫേസ് ഇതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്യാൻ എന്ത് ഉപയോഗിക്കാം കമ്പോണൻ്റ് ഡയഗ്രാം ഉപയോഗിക്കുക. അതായത് ഒരു സിസ്റ്റത്തിലെ കമ്പോണൻ്റുകളെയും അവ തമ്മിലുള്ള ഡിപ്പെൻഡൻസികളെയും അതുപോലെ തന്നെ ഇൻ്റർഫേസിനെയും ഇതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡയഗ്രാമാണിത്, കമ്പോണൻ്റ് ഡയഗ്രാം. അതായത് ഒരു സിസ്റ്റത്തിൻ്റെ സ്ട്രക്ചറാണ് ഇത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം റെപ്രസെൻ്റ് ചെയ്യാം. അതിന് നമുക്ക് എന്ത് ചെയ്യാം ഫിസിക്കൽ കളക്ഷൻ ഓഫ് ക്ലാസ് എന്ന് പറയാം. പാക്കേജ് പറഞ്ഞാൽ എന്താണ് കളക്ഷൻ ഓഫ് ക്ലാസ് ആണ്, എന്നാൽ കമ്പോണൻ്റ് പറഞ്ഞാൽ എന്താണ് കളക്ഷൻ ഓഫ് ക്ലാസ് ആണ്. അപ്പം സിമിലർ ടു എ പാക്കേജ് ഡയഗ്രാം ഇൻ ദാറ്റ് ബോത്ത് ആർ യൂസ്ഡ് ടു ഗ്രൂപ്പ് എലമെൻറ്റ്സ് ഇൻ ടു ലോജിക്കൽ സ്ട്രക്ചർ. അതായത് നേരത്തെ നമ്മൾ കണ്ട പാക്കേജ് ഡയഗ്രാം ഇപ്പോഴത്തെ ഈ കമ്പൗണ്ട് ഡയഗ്രാം എല്ലാം ഉപയോഗിക്കുന്നതിനാണ് എലമെൻസിനെ ഗ്രൂപ്പ് ചെയ്തിട്ട് എന്താക്കാനാണ് ഒരു ലോജിക്കൽ സ്ട്രക്ചറാക്കി മാറ്റാനാണ്. വിത്ത് കമ്പൗണ്ട് ഡയഗ്രാം ഓൾ ഓഫ് ദി മോഡൽ എലമെൻസ് ആർ പ്രൈവറ്റ് വിത്ത് എ പബ്ലിക് ഇൻ്റർഫേസ് വെയർ പാക്കേജ് ഡയഗ്രാംസ് ഓൺലി ഡിസ്പ്ലേ പബ്ലിക് ഐറ്റംസ്. നമ്മൾ നേരത്തെ കണ്ട പബ്ലിക് ഈ ഒരു പാക്കേജ് ഡയഗ്രാം ഉണ്ടല്ലോ, ഇവിടെ എല്ലാ കാര്യവും പബ്ലിക്കാണ്. അതായത് ഏത് ക്ലാസ്സിനും എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ആസ് ചെയ്യാൻ പറ്റും. എന്നാൽ കമ്പൗണ്ട് ഡയഗ്രം എന്ന് പറഞ്ഞാൽ അത് ഫുൾ പ്രൈവറ്റ് ആണ്. ഇപ്പം അതിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അതായിട്ട് റിലേറ്റ് ചെയ്ത് അതിനുള്ളിലുള്ള ക്ലാസ്സുകൾക്ക് മാത്രമേ ആസ് ചെയ്യാൻ പറ്റുള്ളൂ. പുറമേ നിന്നുള്ളൊരു ക്ലാസ്സിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടില്ല. അതായത് പ്രൈവറ്റും പബ്ലിക്കും ആക്സസ് മോഡിഫയർ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പബ്ലിക് എന്നാൽ എവിടുന്നും ഗ്ലോബലി ആക്സസ് ആണ്, മറ്റെന്താണ് ആ ക്ലാസ്സിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രൈവറ്റ് എന്നാൽ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സിസ്റ്റത്തിലെ കമ്പോണൻസിനെ റെപ്രസെൻ്റ് ചെയ്യാം, അതുപോലെ ഡിപ്പെൻഡൻസി അതുപോലത്തെ ഇൻ്റർഫേസ് ഇതിനെ റെപ്രസെൻ്റ് ചെയ്യാണ് കമ്പൗണ്ട് ഡയഗ്രാം ഉപയോഗിക്കാം. അതായത് സിസ്റ്റത്തിൻ്റെ സ്ട്രക്ചറിനാണ് ഇത് ഉപയോഗിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് ഫിസിക്കൽ കളക്ഷൻ ഓഫ് ക്ലാസ് ആണ്, പിന്നെ പാക്കേജും ഇതും സിമിലർ ആണ്. ആകെയുള്ള ഡിഫറൻസ് എന്നാൽ പാക്കേജിലെല്ലാം പബ്ലിക്കാണ്, ഇവിടെ എല്ലാം പ്രൈവറ്റ് ആണ്. ഇനി എങ്ങനെയാണ് ഡയഗ്രാം റെപ്രസെൻ്റ് ചെയ്യുക, റെപ്രസെൻ്റ് ചെയ്യുക റെക്റ്റാങ്കിൾ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ എന്ത് ചെയ്യാണ് അതിൻ്റെ അപ്പർ ലെഫ്റ്റിൽ രണ്ട് ടാബും കൂടെ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം കമ്പൗണ്ടിനെ റെപ്രസെൻ്റ് ചെയ്യാൻ എന്ത് ഉപയോഗിച്ചിട്ടാണ്, നേരത്തെ പാക്കേജിനെ റെപ്രസെൻ്റ് ചെയ്യണം റെക്റ്റാങ്കിൾ ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ അതിൻ്റെ നേരെ അപ്പർ ലെഫ്റ്റ് ആയിട്ടുള്ള ഒരു സിംഗിൾ ടാബാണുള്ളതിന്, ഇവിടെ എന്താണ് അപ്പർ ലെഫ്റ്റിൽ രണ്ട് ടാബുകളുണ്ട്. പിന്നെ ഡാഷ് ആരോ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഡിപ്പെൻഡൻസീസ് ആണ്. അപ്പോൾ ഡാഷ് ആരോ ഇൻഡിക്കേറ്റ് ഡിപ്പെൻഡൻസീസ്. സർക്കിൾ ആൻഡ് സോൾഡ് ലൈൻ ഇൻഡിക്കേറ്റ്സ് ആ ഇൻ്റർഫേസ് ടു ദ കമ്പൗണ്ട്. അപ്പോൾ സർക്കിളും സോൾഡ് ലൈൻസ് ഉണ്ടെങ്കിൽ അത് ആ ഒരു കമ്പൗണ്ടിലേക്കുള്ള ഇൻ്റർഫേസ് ആയിട്ടാണ് എന്ത് ചെയ്യുക റെപ്രസെൻ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ പേര് കമ്പൗണ്ടിൻ്റെ പേര് ആ സർക്കിളിൻ്റെ ഉള്ളിലായിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുക. അപ്പോൾ ഇതിനാണ് കണ്ടോ കമ്പോണൻറ്റ്, ഇതിനുള്ളിലാണ് ബോഡി, അങ്ങനെയാണ് ഇത് കൊടുത്തത്. പിന്നെ കണ്ടോ ഓരോ സിസ്റ്റം എന്താണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് കമ്പൗണ്ട് ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം റെസ്റ്റോറൻറ്റ് സർവീസ് വെബിൻ്റെ ഒരു കമ്പൗണ്ട് കൊടുത്ത്, ഇപ്പം അതിലേക്കുള്ള ഒരു ഡിപ്പെൻഡൻസി ഒരു ഇൻ്റർഫേസ് ആണ് ഓർഡർ ഐറ്റം ഫോം, ഓർഡർ കൺഫർമേഷൻ ഫോം, എറർ ഫോം. പിന്നത്തെ ഒരു കമ്പൗണ്ടാണ് ഓർഡർ സിസ്റ്റം. അപ്പോൾ അതിലേക്കുള്ള ഇൻ്റർഫേസ് ആണ് ഓർഡർ സിസ്റ്റം ഓർഡറും. പിന്നത്തെ ഒരു കമ്പൗണ്ടാണ് ടാക്സ് സിസ്റ്റം, അതിലേക്കുള്ള ഇൻ്റർഫേസ് ഐ ടി ടാക്സ് എഞ്ചിൻ. പിന്നെ റെസ്റ്റോറൻ്റ് ഒരു കമ്പൗണ്ട് കൊടുത്ത് അതിലേക്കുള്ള ഐ ആർ എസ് റെസ്റ്റോറൻ്റ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഇൻ്റർഫേസ്. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക കമ്പൗണ്ട് ഡയഗ്രാം റെപ്രസെൻ്റ് ചെയ്യുക. അപ്പോൾ കമ്പൗണ്ട് ഡയഗ്രാം റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി റെക്റ്റാങ്കിൾ ഉപയോഗിക്കും, രണ്ട് ടാബ് ഉപയോഗിക്കും, ഡോട്ടഡ് ആരോസ് ഉണ്ടെങ്കിൽ ഡിപ്പെൻഡൻസ് ആണ് ഉദ്ദേശിക്കുന്നത്, സർക്കിളും സോൾഡ് ലൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഇൻ്റർഫേസ് ആണ്. അപ്പോൾ കമ്പൗണ്ട് ഡയഗ്രാം എന്നാണ് ഒരു സിസ്റ്റത്തിലെ വേരിയസ് കമ്പൗണ്ട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഡിപ്പെൻഡൻസീസ് അതുപോലത്തെ ഇൻ്റർഫേസ് ഇവ റെപ്രസെൻ്റ് ചെയ്യാണ് എന്ത് ഉപയോഗിക്കുക കമ്പൗണ്ട് ഡയഗ്രാം ഉപയോഗിക്കുക. സിസ്റ്റത്തിൻ്റെ സ്ട്രക്ചറിനാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ കളക്ഷൻ ഓഫ് ക്ലാസ് ആണ്, രണ്ടും സെയിം ഏകദേശം സിമിലർ ആണ്, പക്ഷേ പാക്കേജിൽ എല്ലാം പബ്ലിക്കാണ്, ഇവിടെ എല്ലാം പ്രൈവറ്റ് ആണ്.